ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചുള്ള ഏറ്റവും അപൂർവമായ കാഴ്ച വരുന്നത് ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇവിടെ ക്ഷേത്രത്തിന് മുകളിൽ ദേശീയ പതാകയുമായി ഒരു കുരങ്ങൻ ഇരിക്കുന്ന കാഴ്ചയാണ് ഏവർക്കും ആവേശം പകർന്നത്. അരമണിക്കൂറോളം പതാകയുമേന്തി കുരങ്ങൻ ഇവിടിരുന്നു. അതോടെ ഫോട്ടോയും വീഡിയോ എടുക്കാനുള്ള തിക്കും തിരക്കുമായി. ഈ വീഡിയോയും ഫോട്ടോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിനു മുന്നിലൂടെ പതാകയുമായി പോയ സ്കൂൾ കുട്ടികൾക്കും ദേശീയ പതാകയുമായി ഇരിക്കുന്ന കുരങ്ങൻ ആവേശമായി. കുട്ടികൾ തങ്ങളുടെ ആവേശം ആർപ്പവിളികളിലൂടെ പ്രകടിപ്പിച്ചെങ്കിലും കുരങ്ങൻ ശാന്തനായി തന്നെയിരുന്നു. മൃഗങ്ങൾ പോലും ദേശസ്നേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടുത്തെ മുഖ്യ പൂജാരി ഇതേക്കുറിച്ച് പ്രതികരിച്ചത്.